അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ദൽ തടാകത്തിന് കരയിലുള്ള ഒരു ഹോട്ടലിലാണ് റൂം എടുത്തത്. അവിടെ നിന്ന് രാത്രിയിൽ ദൽ തടാകത്തിൻ്റെ കാഴ്ചകളൊക്കെ ആസ്വദിച്ചുകൊണ്ട് അന്നത്തെ ദിവസം കടന്നുപോയി. രാവിലെ ശ്രീനഗർ എയർപോർട്ട് വഴി എനിക്ക് ഡൽഹിയിലേക്ക് യാത്ര നമ്മൾ താമസിച്ച ദാൽ തടാകത്തിൻ്റെ കരയിലെ ഹോട്ടലാണ്. ഇവിടെ നിന്ന് ഒരു ചായയൊക്കെ കുടിച്ചതിന് ശേഷം നമ്മൾ നേരെ പോകുന്നത് ശ്രീനഗറിലെ എയർപോർട്ടിലേക്കാണ്. ശ്രീനഗർ എയർപോർട്ടിൽ നിന്നും നേരെ ഡൽഹിയിലേക്ക് പോകുന്നു. അവിടെ താജ്മഹലൊക്കെ വിസിറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും യാത്ര തുടരുന്നു. അതാണ് അടുത്ത പ്ലാൻ. അങ്ങനെ സൂര്യൻ ഉദിച്ചു വരുന്നതേ ഇല്ലൂ. അങ്ങനെ നമ്മൾ എയർപോർട്ട് എത്തിയല്ലേ? നല്ല ചെക്കിംഗ് ആണല്ലേ ഇവിടെ? നല്ല ചെക്കിംഗ് ആണ്. നമുക്കില്ലാത്തൊരു എക്സ്ട്രാ ചെക്കിംഗ് ഉണ്ട് ഇവിടെ. ശ്രീനഗർ എയർപോർട്ട് എത്തി. ഇനി ഡൽഹിയിലേക്കാണ് നമ്മൾ ട്രാവൽ ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെ നമ്മൾ എയർപോർട്ടിലെത്തി. നമ്മൾ എയർപോർട്ട് കയറാൻ പോകുന്നു അല്ലേ? ഇനി ഡൽഹിയിലേക്ക്. നിങ്ങളെ ഫ്ലൈറ്റ് എത്ര മണിക്ക്? 10 മണിക്ക്. ഓക്കെ, എൻ്റെതൊരു 1:30 നന്ദിതേരെ ഫ്ലൈറ്റ് എത്ര മണിക്ക്? 2 മണിക്കാന്ന് തോന്നുന്നല്ലേ? ഒറ്റക്കാന്ന് തോന്നുന്നല്ലേ നന്ദിതേരുന്ന്? चलिए चलिए चलिए. ഓക്കെ, സീ യു. അങ്ങനെ നമ്മൾ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോയിരുന്നു. നല്ല എയർപോർട്ടല്ലേ? വണ്ടി വരുന്നുണ്ടോ നോക്കണേ. അതേ ഇത് കാണിക്കേണ്ടി വരുവേ. എന്ന് മറ്റേ ID ശ്രീനഗർ ഇന്റർനാഷണൽ എയർപോർട്ട്. അങ്ങനെ ഞാൻ എയർപോർട്ടിൻ്റെ ഉള്ളിൽ നിന്നും ഇനി എയർ വിസ്താരയുടെ കൗണ്ടറിൽ പോയി നിന്ന് ബോർഡിംഗ് പാസ് വാങ്ങിക്കേണ്ടതുണ്ട്. അതിന് ക്യൂവിലെത്തി. അങ്ങനെ ആൾക്കാരുടെ കൂടെ ക്യൂ നിന്ന് മുന്നോട്ട് നീങ്ങി. ബോർഡിംഗ് പാസിന് വേണ്ടി നമ്മൾ ID കാർഡ്, നമ്മളുടെ ടിക്കറ്റ് എന്നിവ കാണിക്കണം. അങ്ങനെ അത് രണ്ടും കാണിച്ചു. പിന്നെ ബാഗിൽ തൂക്കാനുള്ള ടാഗും എടുത്ത് ഞാൻ മെല്ലെ പുറത്തേക്ക് ഇറങ്ങി. ഇനി നേരെ എനിക്ക് അനുവദിച്ച ഗേറ്റിലേക്ക് പോകണം. അതിനു മുമ്പേ ഒരു സെക്യൂരിറ്റി ചെക്ക് ഉണ്ട്. അവിടെ നമ്മുടെ ഇലക്ട്രോണിക് സാധനങ്ങൾ, നമ്മളെ മെറ്റലായിട്ടുള്ള ബെൽറ്റ് എല്ലാം ചെക്ക് ചെയ്ത് അതിന് ശേഷം മുകളിലേക്ക് കയറി പോവുകയാണ്. എനിക്ക് പറഞ്ഞിട്ടുള്ള ഗേറ്റിലേക്ക് കറക്റ്റ് പോയി കഴിഞ്ഞാൽ അവിടുന്ന് ഫ്ലൈറ്റ് കിട്ടും. അവിടുന്ന് നേരെ സമയമാകുമ്പോൾ അവർ കോൾ ചെയ്യും. ഫ്ലൈറ്റിൻ്റെ ടൈം ആകുമ്പോൾ അതിലേക്കൂടെ നമുക്ക് കയറിപ്പോയാൽ മതി. എനിക്ക് പോകാനുള്ള ഫ്ലൈറ്റ് വന്നു. ഇനി അതിൽ കയറിയിട്ട് മെല്ലനെ കയറി ഉള്ളിലേക്ക് കയറി പോയി കഴിഞ്ഞാൽ ആയി. അങ്ങനെ ഗേറ്റ് നമ്പർ 6 വഴി ഞാൻ വിമാനത്തിൻ്റെ അടുത്തേക്ക് യാത്ര തുടരുകയാണ്. അതാ അങ്ങ് അകലെ എനിക്ക് പോകാനുള്ള വിമാനം വന്നു. എയർ വിസ്താര എന്ന് പറഞ്ഞ വിമാനത്തിൻ്റെ ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ എൻ്റെ സീറ്റിൽ ഞാൻ കയറിയിരുന്നു. തൊട്ടടുത്തായി 2 കാശ്മീരി സ്റ്റുഡൻസാണ് ഉണ്ടായിരുന്നത്. അവർ കസാക്കിസ്ഥാനിൽ MBBS പഠിക്കുന്ന സ്റ്റുഡൻസ് ആയിരുന്നു. അങ്ങനെ ഫ്ലൈറ്റ് പുറപ്പെടാൻ സമയമാകുന്നതുവരെ ഞാൻ വെയിറ്റ് ചെയ്ത് പുറമേക്കുള്ള കാഴ്ചകളിലേക്ക് നോക്കിയിരുന്നു.
എയർ ഇന്ത്യയുടെയും എയർ ഏഷ്യയുടെയും ഇൻഡിഗോയുടെയും വിമാനങ്ങൾ വന്നും പോയിക്കൊണ്ടുമായിരുന്നു. അതാ നമ്മുടെ വിമാനം എയർ വിസ്താര ഡൽഹിയിലേക്ക് പുറപ്പെട്ടു. കാശ്മീരിൻ്റെ പ്രകൃതിരമണീയമായ കാഴ്ചകളിൽ നിന്നും വിമാനം പറന്നുയരുകയാണ്. ഉയർന്നു പൊങ്ങുമ്പോൾ അതിമനോഹരമായ കാശ്മീരിൻ്റെ കാഴ്ചകൾ വീണ്ടും ആസ്വദിക്കാൻ സാധിച്ചു. കാശ്മീർ ഒരു പ്രകൃതിയുടെ സ്വർഗം തന്നെയാണ് കാശ്മീർ. ഇവിടെ വീണ്ടും വരാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ കാശ്മീരിൽ നിന്നും ഇതാ പറന്നുയരുകയാണ്. വിമാനം അങ്ങ് ഉയരത്തിലേക്ക് പോകുന്തോറും ശ്രീനഗരത്തിൻ്റെ കാഴ്ചകൾ എൻ്റെ കണ്ണുകളിൽ നിന്നും കൂടുതൽ അകന്നുകൊണ്ടേയിരുന്നു. ക്യാമറ കണ്ണുകൾ ശ്രീനഗറും കാശ്മീരിൻ്റെ കാഴ്ചകളും ഇങ്ങനെ ഒപ്പിയെടുത്തുകൊണ്ടേയിരുന്നു. നമ്മുടെ യാത്ര ഉയരങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാർമേഘത്തിൻ്റെ ഇടയിൽ എത്തിച്ചേർന്നു. ഇനി കാർമേഘത്തിൻ്റെ ഇടയിലൂടെ ആണ് സഞ്ചാരം. അങ്ങനെ സഞ്ചരിച്ച് കാശ്മീരിൻ്റെ കാഴ്ചകൾ താഴോട്ടു അതിമനോഹരമായ കുന്നുകൾ വീണ്ടും കണ്ടുകൊണ്ട് യാത്ര തുടർന്നു. എത്ര മനോഹരമാണ് കാശ്മീർ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഒരിക്കലെങ്കിലും വന്ന് കാണുക തന്നെ വേണം കാശ്മീരിനെ. കാശ്മീർ എൻ്റെ ഹൃദയം കീഴടക്കിയിരിക്കുന്നു. ഒരിക്കൽ കൂടി കാശ്മീരിലേക്ക് വരാം എന്ന ഒരു വാക്കുമാത്രം പറഞ്ഞുകൊണ്ട് കാശ്മീർ യാത്ര തുടരുകയാണ്. സീറ്റിലിരുന്ന രണ്ടുപേരുണ്ടായിരുന്നു. അവർ രണ്ടുപേരും കസാക്കിസ്ഥാനിൽ MBBS പഠിക്കുന്ന സ്റ്റുഡൻസാണ്. അവരും ഡൽഹിയിലേക്കാണ് യാത്ര ചെയ്യുന്നത്. അവർക്കും കേരളം കാണണമെന്ന ആഗ്രഹം അറിയിച്ചിരുന്നു. ഞാൻ പറഞ്ഞു, കേരളം വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. കാശ്മീരിൽ നിന്നും വ്യത്യസ്തമായ ഒരു അനുഭവം നിങ്ങൾക്കവിടെ പ്രതീക്ഷിക്കാം. നിങ്ങൾ കേരളത്തിലേക്ക് വരൂ എന്ന് ഞാൻ അവരോട് പറഞ്ഞു.
അങ്ങനെ ഡൽഹിയിലെത്തി. വിമാനം ലാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഡൽഹി എയർപോർട്ടിലേക്ക് അല്പസമയത്തിനകം നമ്മളെ എയർ വിസ്താര ലാൻഡ് ചെയ്യും. ലാൻഡിങ് വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡൽഹിയിലെ റോഡൊക്കെയാണ് ഇപ്പോൾ കാണുന്നത്. ഏകദേശം ലാൻഡിങ് അടുത്തെത്തി. ഓക്കെ, ലാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എയർപോർട്ടെത്തി.